പത്തും പതിനഞ്ചും ദിവസം തുടർച്ചയായി വെള്ളത്തിലാകുന്ന മങ്കൊമ്പ് ശ്രീഭഗവതിയെ രക്ഷിക്കാൻ ഭക്തരുടെ അർച്ചന. ലിഫ്റ്റിംഗ് ടെക്നോളജിയിലൂടെ ക്ഷേത്രത്തിന്റെ അടിത്തറ ഉൾപ്പെടെ 6 അടി ഉയർത്താനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിലെ 100 ആണ്ടുകളുടെ പൗരാണികത നഷ്ടമാകാതെയാണ് പുനരുദ്ധാരണം. പകൽ 6 ആട്ട് നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. ക്ഷേത്രത്തിന് മുൻവശത്ത് സർ സി പി രാമസ്വാമി അയർ സ്ഥാപിച്ച ശ്രീ ചിത്ര തിരുനാൾ മഹാരാജാവിന്റെ പ്രതിമയും പ്രത്യേകതയാണ്. 2018 പ്രളയത്തിന് ശേഷമാണ് ചെറിയ വെള്ളപ്പൊക്കം പോലും മണിമലയാറിന്റെ തീരത്തുള്ള ക്ഷേത്രത്തെ ബാധിച്ചു തുടങ്ങിയത്. കരിങ്കൽ തറയാണെങ്കിലും ചെളിയും വെള്ളവും ദിവസങ്ങളോളം നിറഞ്ഞ് ഭക്തർക്ക് പ്രവേശിക്കാനാവാത്ത സ്ഥിതിയായിരുന്നു. ആദ്യം ക്ഷേത്രം പൊളിച്ചുപണയാൻ ആലോചിച്ചെങ്കിലും പൗരാണികത നഷ്ടമാകാതിരിക്കാനാണ് ലിഫ്റ്റിംഗ് ടെക്നോളജിയിലൂടെ ഉയർത്താൻ തീരുമാനിച്ചത്. ക്ഷേത്രത്തിന്റെ തൂണുകൾ കല്ലുകൾ കൊണ്ടുള്ളതാണ്. ചെമ്പോൽ പതിച്ച 4 അമ്പലത്തിനും 100 ആണ്ടുകളുടെ പഴക്കമുണ്ട്. ദേവിയുടേതുൾപ്പെടെയുള്ള പ്രതിഷ്ഠകൾ നിർമ്മാണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിന് പുറത്ത് ബാലാലയത്തിൽ സ്ഥാപിച്ചു. ഹൈഡ്രോളിക് ജാക്കിയിലാണ് ക്ഷേത്രം ഉയർത്തുക. എറണാകുളത്തെ സ്വകാര്യ കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. 14 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാകും. 24 മീറ്റർ താഴ്ചയിൽ സ്ഥാപിക്കുന്ന കോൺക്രീറ്റ് തൂണിലാണ് ക്ഷേത്രം ഉയർത്തി നിർത്തുക. 4 അമ്പലം ഉയർത്തുന്നതിന് 1.5 കോടിയാണ് ചിലവ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചെറിയ വെള്ളപ്പൊക്കങ്ങൾ പോലും ക്ഷേത്ര മതിൽക്കകത്തും ക്ഷേത്ര ശ്രീകോവിലിന് ചുറ്റും വന്ന് കിടന്ന് ഭക്തജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം ഈ ക്ഷേത്രം ഉയർത്തുകയോ പൊളിച്ചു പണിയുകയോ എന്നുള്ള ഒരു ആശയവുമായി മുന്നോട്ട് പോയപ്പോഴാണ് ഇപ്പോഴത്തെ പുതിയ ടെക്നോളജി അനുസരിച്ച് എറണാകുളത്തുള്ള EDSS കമ്പനിയുമായി ബന്ധപ്പെടുകയും അവർ ഇത് ജാക്കിയിൽ പൊക്കി ഉദ്ദേശം 6 അടിയോളം ഉയർത്തി തരാമെന്ന് സമ്മതിക്കുകയും അതിന് 1.5 കോടി രൂപയ്ക്കടുത്ത് ചെലവ് വരുമെന്നും അവരാ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെടുകയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ അതുമായി ഓംബുഡ്സ്മാനുമായി ബന്ധപ്പെട്ട് അതിന്റെ തീരുമാനങ്ങൾ എല്ലാം ഈ അടുത്ത സമയത്താണ് ഉണ്ടായത്. 4 അമ്പലത്തിലെ ചുവര് ചെങ്കലും കുമ്മായ മിശ്രിതവും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ബലക്ഷയമുള്ളതിനാൽ പൊളിച്ചു മാറ്റി കരിങ്കല്ല് പാളികൾ സ്ഥാപിക്കും. തിടപ്പള്ളി, മണ്ഡപം, ശ്രീകോവിൽ, ചുറ്റമ്പലം, ശിവൻ, ഗണപതി, നാഗരാജാവ് എന്നിവരുടെ മണ്ഡപങ്ങളുമായാണ് അടിത്തറയോടുകൂടി ഉയർത്തുന്നത്. 4 അമ്പലത്തിന് പുറത്തുള്ള ഊട്ടുപുര, 2 കളത്തട്ട, ആനക്കൊട്ടിൽ, അലങ്കാര ഗോപുരം എന്നിവയും 2ാം ഘട്ടത്തിൽ അടിത്തറയോടെ ഉയർത്തും. ഇതിനും 1.5 കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഭക്തരുടെ വളരെ നാളത്തെ ആഗ്രഹമാണ് പൂർത്തിയാകുന്നത്. ഇതിന്റെ ഭാവി പരിപാടികൾ നടത്തുന്നതിന് പണം കണ്ടെത്തുന്നത് ഉപദേശ സമിതി തന്നെയാണ്. അത് നാട്ടുകാരിൽ നിന്ന് കളക്ട് ചെയ്താണ് ഉണ്ടാക്കുന്നത്. ദേവസ്വം ബോർഡിൽ നിന്ന് പൈസകൾ ഒന്നുമില്ല. കാരണം ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നത്. അതും ഞങ്ങൾക്ക് പൂർണ്ണമായി അവർ സമ്മതിച്ചു തന്ന് കൂപ്പൺ സീൽ ചെയ്യുന്ന ഉത്തരവാദിത്തം മാത്രമാണ് ദേവസ്വം ബോർഡ് ചെയ്തിരിക്കുന്നത്. അവരെ അതിനുവേണ്ടി ഞങ്ങളോടൊത്ത് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. പുതിയ പ്രസിഡന്റ് ബഹുമാനായ അഡ്വക്കേറ്റ് ആനന്ദഗോവൻ സാർ ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്രത്തിൻ്റെ മുഴുവൻ അന്തരീക്ഷങ്ങളും മനസ്സിലാക്കി അദ്ദേഹം അതിനുവേണ്ടി എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ചെളിയും വെള്ളവും മൂലം ക്ഷേത്രത്തിൽ കയറാനാവാത്ത അവസ്ഥയായിരുന്നു. ശ്രീകോവിലിൽ വരെ വെള്ളം കയറുന്നു. ഭക്തർ നൽകുന്ന സംഭാവനയിലൂടെ മാത്രമാണ് നിർമ്മാണ ചെലവ് കണ്ടെത്തുന്നതെന്ന് ജി ശ്രീകുമാർ, ജോയിന്റ് സെക്രട്ടറി, ക്ഷേത്ര ഉപദേശക സമിതി. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.